ഹായ് നമസ്കാരം, RJ സൂരജ് ആണ്. സോറി, കേരളത്തിൽ നിന്നാണ്. ഒന്ന് നിർത്തറേ ഇവന്റെ കാര്യം. എടേ RJ സൂരജ് എന്നൊക്കെ പറഞ്ഞ ഇത് ലൈവ് അല്ലായിരുന്നു, നമ്മൾ ചെയ്യാൻ പക്ഷെ പോകുന്ന ഷോയുടെ ഭാഗമായിട്ടാണ് ഷൂട്ട്. അല്ല, അത് പഠിച്ചതേ പാലിക്കൂ എന്ന് പറഞ്ഞ പോലെ പറഞ്ഞു തുടങ്ങുമ്പോ ഒരു വീഡിയോ കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് ചെയ്തു തുടങ്ങുമ്പോ ഇത് തന്നാലെ വന്നു. അല്ലെങ്കിൽ ഇത് കൊളാക്കും. ഇല്ല, ഞാൻ ഇനി ട്രൈ ചെയ്തോളൂ. കറക്റ്റ് ആയിട്ട് നല്ലൊരു ഷോയാണ്. നിങ്ങൾ ഇവന്റെ ഈ അബദ്ധങ്ങൾ കണ്ട് ഷോയെ തെറ്റിദ്ധരിക്കരുത്. ഇതൊന്നും അല്ല, ഈ അബദ്ധങ്ങളാണ് മെയിൻ ആയിട്ട് അതിൽ വരാൻ പോണത്. ഞാനും ദീപനും കൂടിയിട്ട് ഒരു ഷോയിലൂടെ സീ കേരളത്തിലൂടെ വരാൻ വേണ്ടി പോവാണ്. ആദ്യമായിട്ടാണ് ഞാൻ മിനി സ്ക്രീനിൽ ഒരു പ്രോഗ്രാമുമായിട്ട് വരുന്നത്. മിനി സ്ക്രീനിലല്ല, ആദ്യമായിട്ടാണ് ക്യാമറയുടെ മുമ്പിൽ വരുന്നത്. സത്യം, മൊബൈൽ ക്യാമറ അപ്പുറത്തുള്ള ഒരു ക്യാമറയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ദീപൻ ഒരുപാട് കാലമായിട്ട് മിനി സ്ക്രീനിലുള്ള ആളാണ്. 62 ക്യാമറയ്ക്ക് അകത്തും കൂടെ ആയിരുന്നു. ഞാൻ തോറ്റ് തള്ളലുണ്ടല്ലേ ആദ്യം. ഈ തള്ളലും ഈ അബദ്ധങ്ങളും ഒക്കെ ചേർത്തുകൊണ്ട് ഒരു ഷോ നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. ബോയിങ് കൂടാതെ നല്ല ഒന്നാന്തര പാര വയ്പ്പുകളും അതുണ്ടാവും. അപ്പൊ ഇതൊക്കെ ചേർത്തിട്ട് ഒരു വലിയൊരു സാമ്പാർ പരുവത്തില് കുറെ ഐറ്റംസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ സീ കേരളം ചാനലിലൂടെ ഞങ്ങൾ എത്താൻ വേണ്ടി പോവാണ്. അപ്പോ സപ്പോർട്ട് ഉണ്ടാവണം. അതിന്റെ തയ്യാറെടുപ്പിലാണ് മഞ്ഞ ഡ്രസ്, നീല ഡ്രസ്. അതിന്റെ ഇടയ്ക്ക് ചാറ്റും, ആരോടോ ചാറ്റ്. ഇവന്റെ ലൈവിനെ ഞാൻ ബ്ലോക്ക് ചെയ്തു. RJ സൂരജ് ദോഹയിൽ നിന്നുള്ള സാധനം കാണുന്നു. അല്ലല്ല, പ്രോഗ്രാമിൽ വരാൻ പോകുന്ന പെൺകുട്ടികളോട് പഞ്ചായടിക്കാണ്. ഒരുപാട് സുന്ദരിമാരാണ് ഈ ഒരു പ്രോഗ്രാമിൽ വരാൻ വേണ്ടി പോകുന്നത്. എനിക്ക് കാരണം കേരളത്തിലെ പെൺകുട്ടികൾ എല്ലാവരും ഇനി കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എന്റെ. കാരണം ഇവരെ പോലെ ഒരു ആൾക്കാരുടെ ഇടയിലാണ് ഈ പെൺകുട്ടികളെല്ലാം വരാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു റെസ്പോൺസിബിലിറ്റി ഞാൻ കീപ്പ് ചെയ്യേണ്ടിരുന്നുണ്ട്. ഇത് കളത്തിലിറങ്ങുമ്പോൾ വേറെ ആയിരിക്കുമല്ലോ സംഭവം. ശരിക്കും യാഥാർത്ഥ്യം കാണുന്ന പ്രഷർ പ്രോഗ്രാം സാമ്പാർ പോലെയാണ്. എന്താ വെച്ചാൽ മൊത്തത്തിലെല്ലാം ചേർന്നിട്ട് അബദ്ധങ്ങളും ഈ പ്രോഗ്രാം സാമ്പാർ പോലെ കലക്കാനാണ് ഉദ്ദേശം. അപ്പൊ ബാക്കിയെല്ലാം മിനിസ്ട്രിയിൽ TV കാണാം. അത്രയാണ്. വല്ലതും ചോദിക്കുമ്പോൾ ഉരുളുന്ന സ്വഭാവം കൊണ്ടിരുന്നുണ്ട്. ബാക്കി ഇവനെ നമുക്ക് ഉരുട്ടുന്നതെല്ലാം സ്റ്റേജിൽ വെച്ചിട്ട്. സോ ലെറ്റ്സ് വെയിറ്റ് ആൻഡ് സീ.